ഇന്നൊരു സ്പൈസി ആൻഡ് ഫ്ലേവർഫുൾ ഗ്രിൽഡ് ഫിഷ് ഉണ്ടാക്കാം. ഇവിടെ ഞാൻ റെഡ് സ്നാപ്പർ എന്ന് പറഞ്ഞ ഫിഷാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഗ്രിൽഡ് ഫിഷ് ഉണ്ടാക്കാനായിട്ട് 3 മസാലാസാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഒന്ന് നമ്മൾ സാധാരണ മാരിനേറ്റ് ചെയ്ത് വെക്കുന്ന ഒരു മസാല, തലേ ദിവസം തന്നെ മാരിനേറ്റ് ചെയ്യാനായിട്ട്. പിന്നെ ഒന്ന് ഗ്രിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനൊരു മസാല, പിന്നെ ഇത് ഗ്രിൽ ചെയ്തതിന് ശേഷം ഉള്ളൊരു മസാല. അപ്പോൾ അങ്ങനെ 3 മസാലാസും കൂടെ ചേർന്ന ഒരു സ്പെഷ്യൽ ഗ്രിൽഡ് ഫിഷാണ്. കുറച്ച് കുരുമുളകും കുറച്ച് പെരുംജീരകവും ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, മുളക്, പച്ചമുളക്, പിന്നെ കുറച്ച് മുളകിൻ്റെ തരി, ഇതെല്ലാം കൂടി നന്നായിട്ട് നരച്ച് പേസ്റ്റാക്കി വെക്കണം. പിന്നെ മീൻ ഓൾറെഡി ഞാൻ തലേ ദിവസം തന്നെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മുളക് പൊടിയും പിന്നെ കുറച്ച് മഞ്ഞളും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ കുറച്ച് ഉപ്പും നാരങ്ങ നീരും. ഗ്രില്ല് ചെയ്യാൻ ട്രേ നന്നായിട്ടൊന്ന് എണ്ണ തേച്ച് കൊടുക്കണം. ഇത് ഫിഷൊക്കെ പ്ലേസ് ചെയ്യാം. നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന മസാല ഒരു സൈഡിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ ഈ ബ്രഷ് വെച്ചിട്ടാണ് സ്പ്രെഡ് ചെയ്യുന്നത്. ഒരു സൈഡായി കഴിഞ്ഞപ്പോൾ അതൊന്ന് തിരിച്ചിട്ടിട്ട് വീണ്ടും നമ്മളുടെ മസാല അത് തേച്ച് കൊടുക്കണം. ഇപ്പോൾ ഓൾമോസ്റ്റ് ഹാഫ് കുക്ക്ഡ് ആയിട്ടുണ്ട്, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് അടച്ചു വെച്ചിട്ട് ഒരു 5 minutes ഫിനിഷ് ഓഫ് ചെയ്യാനായിട്ട് കുറച്ച് സോയ സോസും ടൊമാറ്റോ സോസും കൂടെ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ മേലിലേക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഗ്രിൽഡ് ഫിഷ് റെഡി. ഇതുപോലെ ഏത് ഫിഷ് വേണമെങ്കിലും ഗ്രിൽ ചെയ്തെടുക്കുക.